ഏഴിലം പാല പൂത്തു, പൂമരങ്ങൾ കുടപിടിച്ചു. അതെ, മലയാളക്കരയിലാകെ വശ്യസുഗന്ധവും പരത്തി ഏഴിലം പാലകൾ പൂത്തുലഞ്ഞു. വടക്കാഞ്ചേരി നഗരപാതയിലും നാട്ടിൻപുറങ്ങളിലും പല നാട്ടുവഴിയോരങ്ങളിലും മാദക സുഗന്ധവും പേറി നിൽക്കുന്ന ഏഴിലം പാലകൾ തുലാമാസത്തിലാണ് പൂത്തു തുടങ്ങുന്നതെങ്കിലും ഋതുമാറുന്ന വൃശ്ചിക രാവുകളിലാണ് തണുപ്പിൻ്റെ അകമ്പടിയോടെ പാലപ്പൂവിൻ്റെ മത്ത് പിടിപ്പിക്കുന്ന സുഗന്ധം നമ്മെ തേടിയെത്തുക. മുത്തശ്ശിക്കഥകളിലെ ഭീതി നിറഞ്ഞ സാന്നിധ്യം കൂടിയായിരുന്നു എന്നെന്നും ഏഴിലം പാലകൾ. പാലപ്പൂവിൻ്റെ മണമൊഴുകി വരുന്ന രാത്രികളിൽ പാലയിൽ വസിക്കുന്ന യക്ഷി വഴിയാത്രക്കാരെ വശീകരിച്ച് പാലമരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി രക്തമൂറ്റി കുടിക്കുമെന്നും പിറ്റേന്ന് രാവിലെ ആളിൻ്റെ എല്ലുമുടിയും മാത്രമേ കിട്ടുകയുള്ളൂ എന്നുമുള്ള മുത്തശ്ശിക്കഥകൾ 40 കഴിഞ്ഞവരുടെ ചെറുപ്പകാലത്ത് ഭീതി ഉയർത്തുന്ന ഒന്നായിരുന്നു. കൂടാതെ പാലമരത്തിൽ ഗന്ധർവൻ വസിക്കുന്നുണ്ടെന്നും ഗന്ധർവൻ പെൺകിടാങ്ങളെ പ്രലോഭിക്കുമെന്നുമുള്ള കഥകളും കൂടിയുണ്ടായിരുന്നു. പാലപ്പൂക്കുമ്പോൾ ആ മണമേറ്റ് പാമ്പുകൾ പാലച്ചൂട്ടിലെത്തുമെന്നുമുള്ള മറ്റൊരു വിശ്വാസവുമുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഒട്ടുമിക്ക കാവുകളിലും പാലയുണ്ടെന്നതാവാം അതിനു കാരണം. എന്തു തന്നെയായാലും ഈ വശ്യസുഗന്ധം ഏതൊരാളിലും ഒരു നിശബ്ദ റൊമാൻസിന് വഴിതെളിക്കുമെന്നതിൽ സംശയമില്ല. മഴക്കാലം കഴിഞ്ഞ് പ്രകൃതി മഞ്ഞുകാലത്തേക്ക് പോകുന്ന ഇക്കാലയളവിൽ പകലിന് ദൈർഘ്യം കുറവും രാത്രിക്ക് ദൈർഘ്യം കൂടുതലുമാണ്. തണുപ്പരിച്ചിറങ്ങുന്ന ഈ വൃശ്ചിക രാവുകളുടെ സുഗന്ധവുമായി പാലപ്പൂ മണം ഒഴുകിയിറങ്ങും. മലയാളികൾക്ക് പാലപ്പൂ എന്ന് കേട്ടാൽ ഓർമ്മ വരിക ഏഴിലം പാലപ്പൂത്തു എന്ന ഗാനവും ഒപ്പം ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലെ പാലപ്പൂവേ എന്നു തുടങ്ങുന്ന ഗാനങ്ങളുമാണ്. മലയാള കവികൾക്കിടയിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയ വേറൊരു പൂവില്ലെന്ന് തന്നെ പറയാം. കാരണം അത്രമാത്രം മികച്ച സിനിമാ ഗാനങ്ങളും ലളിതഗാനങ്ങളും പാലപ്പൂവിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്.